Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare Hare ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപതകമലം ശ്രീഗുരു വൈഷ്ണവാം ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരദിശ്യൻ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാം. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ ജയ ഗുരു മഹാരാജ് ജയ. നിതായ ഗൗരപ്രമാനന്ദേ ഹരി ബോൾ. ശ്രീ ചൈതന്യ ചരിതാമൃതം की जय. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ നിന്നുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുണ്ടിച്ച മാർജനത്തെ കുറിച്ചുള്ള ലീലയെ കുറിച്ചുള്ള കുറച്ച് ഭാഗങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവരും ശ്രീമദ് ഭാഗവതം ശ്ലോകം ചൊല്ലാൻ വേണ്ടിയിട്ട് കൈ ഉയർത്തിയിട്ടാണ് ഉള്ളത്. അപ്പോ ആരെയും നിരാശരാക്കുന്നില്ല. നമുക്ക് ഗുണ്ടിച്ച മാർജനത്തെ കുറിച്ചിട്ട് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറഞ്ഞിട്ടുള്ള ആ ശ്ലോകം നമുക്ക് നോക്കാം. ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യലീല 12-ാം അധ്യായത്തിലെ ആണ് ഗുണ്ടിച്ച ക്ഷേത്രത്തിന്റെ ശുചീകരണത്തെ കുറിച്ച് പറഞ്ഞത്. അത് മുഴുവനായിട്ട് എടുക്കുന്നില്ല. 222 ശ്ലോകങ്ങളുണ്ട്. നമുക്ക് അതിൽ ആ ലീലയെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ ശ്ലോകം ചൊല്ലാം ഇതിൽ അല്ലെ. ജഗന്നാഥ രഥയാത്രയാണ് നാളെ. അതിന്റെ മുന്നോടിയായിട്ടാണ് ഗുണ്ടിച്ച ക്ഷേത്രം ശ്രീ ചൈതന്യ മഹാപ്രഭു വൃത്തിയാക്കുന്നത്. അപ്പോൾ ഭക്തി സേവനങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം സാക്ഷാൽ ഭഗവാൻ തന്നെ വന്നിട്ട് നമുക്ക് കാണിച്ചു തരികയാണ്. നമുക്ക് ആ ശ്ലോകം നോക്കാം. ഒന്നാമത്തെ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ടിജാ മന്ദിരമാത്മവൃന്ദേ സമ്മാർജയൻ ഷളാനദ സഗൗരഃ സ്വചിത്തവച്ചീതലമുജ്വലം ച കൃഷ്ണോപവേശൗപൈകം ചകാര. ശ്രീകുണ്ടിജാ മന്ദിരമാത്മവൃന്ദേ സമ്മാർജയൻ ഷാളനദ സഗൗരഃ സ്വചിത്തവച്ചീതലമുജ്വലം ച കൃഷ്ണോപവേശൗപൈകം ചകാര. ശ്രീകുണ്ടിജാ മന്ദിരമാത്മവൃന്ദേ സമ്മാർജയൻ ഷാളനദ സാഗൗരഃ
സ്വചിത്തവച്ചീതലമുജ്ജ്വലം ച കൃഷ്ണോപവേശൗ പൈകം ചകാര ശ്രീകുണ്ഡിജാമന്ദിരമാത്മവൃന്ദേ സമ്മാർജയൻ ഷാളനത സഗൗരഃ സ്വചിത്തവച്ചീതലമുജ്ജ്വലം ച കൃഷ്ണോപവേശൗ പൈകം ചകാര. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാല്ലേ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിജാമന്ദിരമാത്മവൃന്ദേ സമ്മാർജയൻ ഷാളനത സഗൗരഃ ഉദിത്തവച്ചീതലമുജ്ജ്വലം ച കൃഷ്ണോപവേശൗ പൈകം ചകാര ശ്രീകുണ്ഡിജാമന്ദിരമാത്മവൃന്ദേ സമ്മാർജയൻ ഷാളനത സഗൗരഃ അജിത്തവച്ചീതലമുജ്ജ്വലം ച കൃഷ്ണോപവേശൗ പൈകം ചകാര ഹരേ കൃഷ്ണ. അപ്പൊ ഒരാളായിട്ട് വേഗത്തിൽ ചൊല്ലിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ, അംബുജദേവി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുണ്ടിച മന്ദിരം ആത്മവൃന്ദൈ സമ്മാർജയൻ ഷാളനത സഗൗരഃ സ്വചിത്തവച്ചീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശൗ പൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ കുണ്ഡിചാമന്ദിരം ആത്മവൃന്ദേ സമ്മാർജയൻ ക്ഷാളനദാസ ഗൗരഃ ശീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശോ പൈകം ചകാര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുണ്ടിചാമന്ദിരം ആത്മവൃന്ദേ സമ്മാർജയൻ ഷാളനത സഗൗരഃ സ്വച്ഛിത്തവച്ചീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശോ പൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹിന്ദു മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈക്ക് ഓൺ ആയിട്ടുണ്ട്. ഒരു മിനിറ്റ്. ആരല്ലോ വേറെ ആളെ മൈക്ക് ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, സിന്ധു മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേഷ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഠിജാമന്ദിരം ആത്മവൃന്ദേ സമ്മാർജയൻ ഷളാനത സഗൗരഃ സ്വചിത്തവച്ചീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശോ പൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുണ്ടിചാമന്ദിരമാത്മവൃന്ദൈ സമ്മാർജയൻ ഷാളനത സഗൗരഃ സ്വച്ഛിത്തവച്ചീതലമുജ്ജ്വലം ച കൃഷ്ണോപവേശൗ പൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീകുണ്ഡിചാമന്ദിരം ആത്മവൃന്ദൈ സമ്മാർജയൻ ചാളനദസഗൗരഃ സ്വചിത്തവച്ചീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശൗ പൈകം ചകാര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഠിചാമന്ദിരം ആത്മവൃന്ദൈ സമ്മാർജയൻ ഷാളനദ സൗഗൗരഃ സ്വചിത്തവച്ചീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശൗ പൈകം ചകാര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിജാമന്ദിരം ആത്മവൃന്ദൈ സമ്മാർജയൻ ഷാളനദ സഗൗരഃ സച്ചിത്തവച്ചീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശോ പൈകം ചകാര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഠിചാമന്ദിരമാത്മവൃന്ദൈ സമാർജയൻ ചാളനന്ദ സഗൗരഃ സ്വച്ഛിത്തവച്ചീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശൗ വൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമലത മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിചാമന്ദിരമാത്മവൃന്ദൈ സമ്മാർജയൻ ക്ഷാളനദ സഗൗരഃ സ്വചിത്തവച്ഛീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശൗ പൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഠിചാമന്ദിരം ആത്മവൃന്ദൈ സമ്മാർജയൻ ചാളനദാ സഗൗരഃ സ്വച്ഛിത്തവച്ഛീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശൗ വൈകം ചകാര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഠിചാമന്ദിരം ആത്മവൃന്ദൈ സമ്മാർജയൻ ഷാളനദ സഗൗരഃ സ്വച്ഛിത്തപശ്ചീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശോപൈകം ചകാര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഠിചാമന്ദിരം ആത്മവൃന്ദൈ സമ്മാർജയൻ ഷാളനദാസ് ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഡോക്ടർ ബിജുമാരിയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഠിജാമന്ദിരമാത്മവൃന്ദൈ സമ്മാർജയൻ ഷാളനദ സഗൗരഃ സ്വച്ഛിത്തവച്ഛീതലമുജ്ജ്വലം ച കൃഷ്ണോപവേശൗ പൈകം ചകാര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലി. നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഠിചമന്ദിരം ആത്മവൃന്ദൈഃ സമാർജൻ ശലാനഥ സഗൗരവഃ സ്വചിത്തവച്ഛീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശൗ പൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഠിചാമന്ദിരം ആത്മവൃന്ദൈ സമ്മാർജയൻ ഷാളനദ സഗൗരഃ സ്വച്ഛിത്തവച്ഛീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശൗ പൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഠിചാമന്ദിരം ആത്മവൃന്ദേ സമ്മാർജയൻ ഷാളനദ സഗൗരഃ സ്വച്ഛിത്തവച്ഛീതലം ഉജ്ജ്വലം ച
कृष्णोपवेशोपयं चकार हरे कृष्ण ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, हरे कृष्ण മാലതി प्रभु जी മാലതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിജാ മന്ദിരമാത്മവൃന്ദൈ സമ്മാർജയൻ ക്ഷാളനദസ ഗൗര സ്വചിത്തവത്സീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശൗപൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിജാ മന്ദിരമാത്മവൃന്ദൈ സമ്മാർജയൻ ക്ഷാളനദസ്സ ഗൗരഃ സ്വചിത്തവചീതലമുജ്ജ്വലം ച കൃഷ്ണോപവേശൗപൈകം ചകാര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സതീദേവി അമ്മ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിജാ മന്ദിരം ആത്മവൃന്ദൈഃ സമ്മാർജയൻ ശാലനദാസ ഗൗരഃ സ്വചിത്തവസ്തീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശ ഉപൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ബീന മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിജാ മന്ദിരമാത്മവൃന്ദൈ സമ്മാർജയൻ ക്ഷാളനദസ്സ ഗൗരഃ സ്വചിത്തവഞ്ചീതലമുജ്ജ്വലം ച കൃഷ്ണോപവേശൗപൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ജമില മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിജാ മന്ദിരമാത്മവൃന്ദൈഃ സന്മാർജയൻ ക്ഷാളനദസ്സ ഗൗരഃ സജിത്തവച്ചീതലമുജ്ജ്വലം ച കൃഷ്ണോപവേശൗപൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. श्री गुंडिजा मंदिरम आत्मवृंदैः सम्मार्जयन् क्षालनदस्स गौरः सच्चित्तवच्छीतलमुज्ज्वलं च कृष्णोपवेशौपैकं चकार. हरे कृष्ण. ഹരേ കൃഷ്ണ പ്രഭു. വത്സലജി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിജാ മന്ദിരം ആത്മവൃന്ദൈഃ സമ്മാർജയൻ ക്ഷാളനദസ്സ ഗൗരഃ സുചിത്തവച്ഛീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശൗപൈകം ചകാര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജ സുമർ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിജാ മന്ദിരമാത്മവൃന്ദൈ സമ്മാർജയൻ ക്ഷാളനദസ്സ ഗൗരഃ സ്വചിത്തവച്ഛീതലമുജ്ജ്വലം ച കൃഷ്ണോപവേശൗപൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിജാ മന്ദിരം ആത്മവൃന്ദൈ സമ്മാർജയൻ ക്ഷാളനദസ്സ ഗൗരഃ സ്വചിത്തവച്ഛീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശൗപൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീരഞ്ജനി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിജാ മന്ദിരമാത്മവൃന്ദൈ സമ്മാർജയൻ ക്ഷാളനദസ്സ ഗൗരഃ സ്വചിത്തവത്ശീതളമുജ്ജ്വലം ച കൃഷ്ണോപവേശൗപൈകം ചകാര. വന്ദസതി. രമാബായി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകുണ്ഡിജാ മന്ദിരമാത്മവൃന്ദൈ സമ്മാർജയൻ ക്ഷാളനദസ്സ ഗൗരഃ സ്വചിത്തവച്ഛീതലമുജ്ജ്വലം ച കൃഷ്ണോപവേശൗപൈകം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുരേന്ദ്ര പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുണ്ടിജാ മന്ദിരം ആത്മവൃന്ദൈ
സമ്മാർജയൻ ഷാളനതക സഗൗരവം സ്വജിത്തവചീതലം ഉജ്ജ്വലം ച കൃഷ്ണോപവേശൗ വൈകംശകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ, നമുക്ക് ഇതിന്റെ പ്രധാനപ്പെട്ട അർത്ഥം നോക്കാം. ശ്രീ ഗുണ്ടിജ, ഗുണ്ടിജ എന്നറിയപ്പെടുന്ന മന്ദിരം, ക്ഷേത്രം, ആത്മവൃന്ദൈ അവിടുത്തെ സഹചരന്മാരോടൊപ്പം, സമ്മാർജിയൻ കഴുകുക, ഷാളനത ശുചീകരണത്താൽ, സ അത്, ഗൗര ശ്രീ ചൈതന്യ മഹാപ്രഭു, സ്വചിത്തവത് ഭഗവാന്റെ സഹൃദയം പോലെ, ശീതളം ശാന്തവും സ്വച്ഛവും, ഉജ്ജ്വലം പ്രകാശിതവും പരിശുദ്ധവും, ച കൃഷ്ണ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉപവേശ ഇരിക്കുന്നതിന് ഔപയികം അനുയോജ്യം ചകാര ചെയ്തു. വിവർത്തനം ശ്രീലപ്രഭുപാദി. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഭക്തരോടും സഹചാരികളോടുമൊപ്പം ഗുണ്ടിജ ക്ഷേത്രം ശുചീകരിച്ചു. ഇപ്രകാരം മഹാപ്രഭു ക്ഷേത്രത്തെ തന്റെ ഹൃദയം പോകലെ പ്രകാശപൂർണവും ശീതളവും ഭഗവാൻ ശ്രീകൃഷ്ണനെ ഇരിക്കാൻ അനുയോജ്യവുമാക്കി തീർന്നു. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ഭക്തന്റെ രൂപത്തിൽ വന്നിട്ടുള്ളത് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട്. എങ്ങനെ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യണം എന്ന് നമുക്ക് കാണിച്ചു തരാനായിട്ട് അല്ലെ, ആ ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ ജഗന്നാഥ രഥോത്സവത്തിന് മുന്നോടിയായിട്ട് അല്ലെ, നാളെ രഥോത്സവമാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഇന്നേ ദിവസം, അതിന്റെ തലേ ദിവസം ഗുണ്ടിജ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നുണ്ട്. ഓ മഹാപ്രഭു പറയുന്നു, ഇവിടെ ക്ഷേത്രം, ഭഗവാന്റെ ക്ഷേത്രം വൃത്തിയാക്കുമ്പോൾ, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ ഹൃദയത്തിലെ അഴുക്കുകളും മാലിന്യങ്ങളൊക്കെ ഇല്ലാതാവുകയും അങ്ങനെ ഭഗവാൻ അവിടെ ഇരിക്കുവാൻ അനുയോജ്യമാക്കുകയും ചെയ്യും. ക്ഷേത്രം വൃത്തിയാക്കുന്നത് ഭഗവാനെ അവിടെ ഇരുത്താൻ അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയവും പരിശുദ്ധമായിരിക്കണം, മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി തീരുന്നു അല്ലെ. അപ്പൊ മാലിന്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാനും പറ്റും അല്ലെ. അപ്പൊ നമുക്ക് ആ ഗുണ്ടിജ മാർജനത്തിന്റെ ആ ലീലെ ഭാഗങ്ങൾ മാത്രം വായിക്കാം. കുറെ 222 ശ്ലോകങ്ങളുണ്ട്, അത് മുഴുവനായിട്ട് നമുക്ക് ഇപ്പോഴും എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഭാഗം നമുക്ക് നോക്കാം. ജയ ജയ ഗൗരചന്ദ്ര ജയ നിത്യാനന്ദ ജയ ദ്വൈതചന്ദ്ര ജയ ഗൗര ഭക്തവൃന്ദ. ഇന്നാണ് ഗുണ്ടിജ മാർജനം ക്ഷേത്രം വൃത്തിയാക്കുന്നത്. അപ്പൊ നാളെ രഥോത്സവമാണ്, ജഗന്നാഥ രഥോത്സവം, ചൊവ്വാഴ്ച 26-ന്. ഇവിടെ ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ 12-ാം അധ്യായത്തിൽ 73 മുതലുള്ള 72 മുതലുള്ള ശ്ലോകങ്ങൾ നോക്കാം. കുറച്ച് ശ്ലോകങ്ങൾ മിഡിലായിട്ട് വരുന്ന കുറച്ച് ശ്ലോകങ്ങൾ, അതിലാണ് ഈ ലീലയെ കുറിച്ച് പറയുന്നത്. പ്രഥമേ കാശി മിശ്രേ പ്രഭു ബോലയില പണ്ഡിജ പാത്ര സർവഭൗമേ ബോലയില അനില. ശ്രീ ചൈതന്യ മഹാപ്രഭു ആദ്യം കാശി മിശ്രയും പിന്നീട് ക്ഷേത്രാധികാരിയും അനന്തരം സാർവഭൗമ ഭട്ടാചാര്യയും വിളിപ്പിച്ചു. തീനജന പാശ പ്രഭു ഹാസിയ കഹില ഗുണ്ടിച്ച മന്ദിര മർജന സേവ മഗിനില. ഈ 3 പേരും മഹാപ്രഭുവിന്റെ മുന്നിൽ വന്നപ്പോൾ അവരോട് ഗുണ്ടിജ ക്ഷേത്രത്തിന്റെ ശുചീകരണത്തിനുള്ള അനുമതിക്ക് വേണ്ടി അവിടുന്ന് യാചിച്ചു. ഗുണ്ടിജ ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. ഗുണ്ടിജ ക്ഷേത്രം ജഗന്നാഥ ക്ഷേത്രത്തിന്റെ 2 മൈൽ വടക്ക് കിഴക്കാണ് സ്ഥിതി ചെയ്യുന്നത്. രഥോത്സവത്തിന്റെ സമയത്ത് ജഗന്നാഥ ഭഗവാൻ തന്റെ ക്ഷേത്രത്തിൽ നിന്നും ഗുണ്ടിജ ക്ഷേത്രത്തിലേക്ക് പോവുകയും ഒരാഴ്ച അവിടെ താമസിക്കുകയും ചെയ്യുന്നു. ഒരാഴ്ചക്ക് ശേഷം തന്റെ ക്ഷേത്രത്തിലേക്ക് മടങ്ങി വരും. ജഗന്നാഥ ക്ഷേത്രം സ്ഥാപിച്ച ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന്റെ പത്നിയുടെ നാമം ഗുണ്ടിച്ച എന്നായിരുന്നു എന്ന് കേട്ടുകേൾവിയിൽ നിന്ന് അറിയുന്നു. ആധികാരിക ശാസ്ത്രങ്ങളിലും ഗുണ്ടിജ ക്ഷേത്രത്തിന്റെ നാമം പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ഗുണ്ടിജ ക്ഷേത്രത്തിന്റെ വിസ്തീർണം 258 ക്യൂബിക് നീളവും 215 ക്യൂബിക് വീതിയുമാണെന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഒരു ക്യൂബിറ്റ് ഏകദേശം 1.5 അടിയോളം വരും. അകത്തുള്ള പ്രധാന ക്ഷേത്രത്തിന്റെ നീളം 36 ക്യൂബിറ്റും വീതി 30 ക്യൂബിറ്റും കീർത്തന ഹാളിന്റെ നീളം 32 ക്യൂബിറ്റും വീതി 30 ക്യൂബിറ്റുമാണ്. ശ്രീല പ്രഭുപാദരുടെ ക്ഷേത്രത്തെ കുറിച്ചിട്ടും ഇവിടെ വിശദീകരിച്ചിരുന്നത് നമുക്ക് അല്ലെ. നമ്മൾ ഇന്നലെ പറഞ്ഞു ശ്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥം ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ ശ്രീല പ്രഭുപാദർ ഈ ഭാവാർത്ഥത്തില് നമുക്ക് പറഞ്ഞു തരുന്നു ഗുണ്ടിജ ക്ഷേത്രം എവിടെയാണെന്നുള്ള കാര്യം അല്ലെ. ജഗന്നാഥ ക്ഷേത്രത്തിന്റെ 2 മൈല് വടക്ക് കിഴക്കായിട്ടാണ് ഉള്ളത്. രഥോത്സവത്തിന്റെ സമയത്ത് ജഗന്നാഥപുരിയിൽ നിന്നും ഭഗവാൻ ഗുണ്ടിജ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ഒരാഴ്ചക്ക് ശേഷം തിരിച്ച് ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് തന്നെ വരുന്നു. അപ്പൊ ഈ ക്ഷേത്രത്തിന് ഗുണ്ടിജ എന്ന നാമം വന്നിട്ടുള്ളത് ക്ഷേത്രം സ്ഥാപിച്ചിട്ടുള്ള ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന്റെ പത്നിയുടെ നാമം ഗുണ്ടിജ എന്നായിരുന്നു എന്ന് കേട്ടുകേൾവിയിൽ നിന്ന് അറിയുന്നു എന്ന് ശ്രീല പ്രഭുപാദർ ഇവിടെ പറയുന്നു.
മറ്റുള്ള ശാസ്ത്രങ്ങളിലും ആധികാരികമായിട്ട് ഗുണ്ടിജ ക്ഷേത്രത്തിന്റെ നാമം പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിന്റെ വിസ്തീർണവും പ്രഭാതർ ഇവിടെ പറഞ്ഞിരിക്കുന്നു അല്ലെ. ബാക്കി ഭാഗങ്ങൾ നോക്കാം. ഗുണ്ടിജ ക്ഷേത്രം കഴുകുന്നതിനുള്ള മഹാപ്രഭുവിന്റെ അഭ്യർത്ഥന കേട്ടിട്ട് പഠിച്ച അഥവാ ക്ഷേത്രാധികാരി പറഞ്ഞു, പ്രിയ പ്രഭു, ഞങ്ങൾ എല്ലാവരും അങ്ങയുടെ സേവകരാണ്. അങ്ങ് എന്തെല്ലാം ആഗ്രഹിച്ചാലും അത് നടപ്പാക്കേണ്ടത് ഞങ്ങളുടെ കർത്തവ്യമാണ്. അങ്ങയുടെ എന്താജ്ഞയും ഉടനെ നടപ്പാക്കണമെന്ന് രാജാവ് എനിക്ക് പ്രത്യേക കൽപ്പന നൽകിയിട്ടുണ്ട്. പ്രിയ പ്രഭു, ക്ഷേത്ര ശുചീകരണം അങ്ങേക്ക് ഉചിതമായ സേവനമല്ല. എന്നിരുന്നാലും അങ്ങനെ ചെയ്യാൻ അങ്ങ് ആഗ്രഹിച്ചാൽ അത് അങ്ങയുടെ ലീലകളിൽ ഒന്നായി സ്വീകരിക്കപ്പെടണം. ഇവിടെ ഭഗവാൻ തന്നെ ക്ഷേത്രം കഴുകേണ്ട ആവശ്യമില്ല, കുറേ ആൾക്കാരുണ്ട് അല്ലെ, എങ്കിലും അങ്ങയുടെ ആഗ്രഹം അതാണെങ്കിൽ അതിന് എതിരെ നിൽക്കില്ല എന്ന് പറയും അല്ലെ. ഇതും ഭഗവാന്റെ ലീലയാണ് അല്ലെ. എങ്ങനെ കഴുകി വൃത്തിയാക്കണം, ക്ഷേത്രം വൃത്തിയാക്കണം എന്ന് ഭഗവാൻ തന്നെ നേരിട്ട് കാണിച്ചു തരാൻ പോവുകയാണ്. ക്ഷേത്രം കഴുകുന്നതിന് അങ്ങേക്ക് അനേകം ജലകുംഭങ്ങളും ചൂലുകളും ആവശ്യമുണ്ട്. അതിനാൽ എന്നോട് ആജ്ഞാപിക്കുക, ഉടൻ തന്നെ അങ്ങേക്ക് വേണ്ടി ഞാൻ അവയെല്ലാം എത്തിക്കാം. മഹാപ്രഭുവിന്റെ ഇച്ഛയറിഞ്ഞ് ക്ഷേത്രാധികാരി 100 പുതിയ ജലകുംഭങ്ങളും 100 ചൂലുകളും ക്ഷേത്രം അടിച്ചു വാരുന്നതിനായി എത്തിച്ചു. അടുത്ത പ്രഭാതത്തിൽ മഹാപ്രഭു തന്റെ പാർഷദന്മാരെ തനിക്കൊപ്പം കൊണ്ടുപോവുകയും അവിടുത്തെ തൃക്കരങ്ങളാൽ അവരുടെ ദേഹത്ത് ചന്ദനം പുരട്ടുകയും ചെയ്തു. അനന്തരം മഹാപ്രഭു അവിടുത്തെ തൃക്കരങ്ങളാൽ ഓരോ ഭക്തനും ഓരോ ചൂൽ നൽകുകയും അവരെ എല്ലാം ഒപ്പം കൂട്ടിക്കൊണ്ട് ഗുണ്ടിജ ക്ഷേത്രത്തിലേക്ക് പോവുകയും ചെയ്തു. ഗുണ്ടിജ മന്ദിരെ ഗേല കരിതെ മാർജന പ്രഥമേ മാർജനീലയ കരിലെ ശോധന. ഇപ്രകാരം മഹാപ്രഭു തന്റെ ഭക്തഗണങ്ങളും ഗുണ്ടിജ ക്ഷേത്രം ശുചീകരിക്കുന്നതിനായി പോയി. ആദ്യം അവർ ക്ഷേത്രം ചൂലുകൊണ്ട് വൃത്തിയാക്കി. വിതര മന്ദിരൗപര സകല മജില സിംഹസന മജി പുനഃ സ്ഥാപന കരില. മഹാപ്രഭു മച്ചുൾപ്പെടെ ക്ഷേത്രത്തിന്റെ ഉൾഭാഗമെല്ലാം നന്നായി വൃത്തിയാക്കി. പിന്നീട് ഭഗവാന്റെ ഇരിപ്പിടം അഥവാ സിംഹാസനം എടുത്ത് ശുചിയാക്കി യഥാസ്ഥാനത്ത് സ്ഥാപിച്ചു. ചോടപട മന്ദിര കൈല മാർജന ശോധന പാച്ചേ ശോധില ശ്രീ ജഗമോഹന. അപ്രകാരം മഹാപ്രഭുവും തന്റെ സഹചാരികളും ക്ഷേത്രത്തിന്റെ വലുതും ചെറുതുമായ എല്ലാ മന്ദിരങ്ങളും ഒടുവിൽ ക്ഷേത്രത്തിനും കീർത്തന ഹാളിനും മധ്യത്തിലുള്ള സ്ഥലവും തൂത്തു വൃത്തിയാക്കി. ചാരിതിക്ക് ശതഭക്ത സമ്മാർജനിക്കാരെ ആപനിശോധനെ പ്രഭു ശിഗോന സഭാരെ. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ശുചീകരണത്തിൽ 100 കണക്കിന് ഭക്തരാണ് വ്യാപൃതരായത്. മറ്റുള്ളവരെ നിർദ്ദേശിക്കുന്നതിനായി ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം ശുചീകരണ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി. പ്രേമോല്ലാസേ ശോധന കൃഷ്ണനാമ ഭക്തഗണ കൃഷ്ണ കഹേ കരേ നിജകാമ. ശ്രീ ചൈതന്യ മഹാപ്രഭു സദാ കൃഷ്ണനാമം ജപിച്ചുകൊണ്ട് ആഹ്ലാദപൂർവ്വം ക്ഷേത്രം കഴുകുകയും ശുദ്ധീകരിക്കുകയും ചെയ്തു. അതുപോലെ എല്ലാ ഭക്തരും കൃഷ്ണനാമം ഉച്ചരിച്ചുകൊണ്ട് അവരുടെ കൃത്യം നിർവഹിച്ചു. ധൂളിദുസരതനു ദേക്കിതെ ശോഭന കഹാൻ കഹാൻ അശ്രുജലേ കരേ സമ്മർജന. മഹാപ്രഭുവിന്റെ സുന്ദരമായ ശരീരം ആ സകലം അഴുക്കും പൊടിയും കൊണ്ട് നിറഞ്ഞു. ഇപ്രകാരം അത് അതീന്ദ്രിയമായ മനോഹരത കൈവരിച്ചു. ശുചീകരണത്തിനിടെ ഇടയ്ക്കിടെ മഹാപ്രഭു കണ്ണുനീർ വാർത്തുകൊണ്ടിരുന്നു. ചില സ്ഥലങ്ങൾ ആ കണ്ണുനീർ കൊണ്ട് തന്നെ വൃത്തിയാക്കപ്പെട്ടു. ഭോഗമന്ദിര ശോധന കരി ശോധില പ്രാങ്കണ സകല അവസക്രമേ കരില ശോധന. അതിനുശേഷം അർച്ചാമൂർത്തിക്കുള്ള നൈവേദ്യം സൂക്ഷിക്കുന്ന സ്ഥലം ഭോഗമന്ദിരം ശുചിയാക്കി. അനന്തരം അങ്കണവും ഒന്നിനു പുറകെ ഒന്നായി എല്ലാ ആവാസ സ്ഥലങ്ങളും ശുചീകരിച്ചു. തൃണധൂളി ചിൻകുര സഭ ഏകത്ര കരിയ ബഹിർവാസലയ ഹെലയ ബഹിർവാസലയ ഫെലയ ബഹിര കരിയ. ശ്രീ ചൈതന്യ മഹാപ്രഭു പുല്ലും പൊടിയും മണൽത്തരികളും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടിയതിനു ശേഷം തന്റെ വസ്ത്രത്തിൽ നിറച്ച് വെളിയിൽ കൊണ്ടുചെന്നു കളഞ്ഞു. ഏയ് മത ഭക്തഗണ കരി നിജവാസേ തൃണധൂളി ബാഹിരേ ഫൊലയ പരമഹരിഷേ. അതുപോലെ മഹാപ്രഭുവിനെ അനുകരിച്ചുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഉല്ലാസപൂർവ്വം തങ്ങളുടെ വസ്ത്രങ്ങളിൽ പുല്ലും പൊടിയും വാരി നിറച്ച് ക്ഷേത്രത്തിന് വെളിയിൽ കൊണ്ടുചെന്ന് കളഞ്ഞു. പ്രഭു കഹേ കഥ കരി യാച്ച സമ്മർജന തൃണധൂളി ദക്കിലയെ ജാനിബ പരിശ്രമ. മഹാപ്രഭു ഭക്തരോട് പറഞ്ഞു, നിങ്ങൾ വെളിയിൽ കൂട്ടുന്ന പുല്ലും പൊടിയും കണ്ടാൽ നിങ്ങൾ എത്ര അധ്വാനിച്ചെന്നും എത്ര നന്നായി ക്ഷേത്രം ശുചീകരിച്ചെന്നും എനിക്ക് പറയാൻ കഴിയും. ഏകത്ര കരീല സഭ ഹൈദേ പ്രഭുര ബോധ അധിക ഹൈല. എല്ലാവരും ശേഖരിച്ച മാലിന്യം ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടിയിട്ടും മഹാപ്രഭു ശേഖരിച്ച മാലിന്യം അതിനേക്കാൾ വളരെ അധികമായിരുന്നു. ഏയ് മതാഭ്യന്തര കരില മാർജന പുനഃസഭ കരതില കരിയ വന്ദന.
ക്ഷേത്രത്തിന്റെ ഉൾഭാഗം ശുചീകരിച്ചതിന് ശേഷം മഹാപ്രഭു വീണ്ടും അവർക്ക് ശുചീകരിക്കാനുള്ള സ്ഥലങ്ങൾ നൽകി. സൂക്ഷ്മധൂളി തൃണകാങ്കര സഭകരഹദുര ബാലമതേശോധനകര പ്രഭുര അന്തപുര. മഹാപ്രഭു പിന്നീട് എല്ലാവരോടും ക്ഷേത്രത്തിന്റെ ഉൾഭാഗം സൂക്ഷ്മമായ പൊടിയും പുല്ലുകളും ചരലുകളും നീക്കി പൂർണ്ണമായി ശുചീകരിക്കാൻ ആജ്ഞാപിച്ചു. സഭ വൈഷ്ണവലനായബെദുയിബാരകശോദില ദേക്കി മഹാപ്രഭു രമനെ സന്തോഷഹയില. ശ്രീ ചൈതന്യ മഹാപ്രഭുവും ഭക്തന്മാരും 2ാം തവണ ക്ഷേത്രം ശുചീകരിച്ചു കഴിഞ്ഞപ്പോൾ ശുചീകരണ ജോലി കണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ സന്തുഷ്ടനായി. ആരശത ജനശത ഗഡെ ജലബരി പ്രഥമയില അചേകല അപശകരി. ക്ഷേത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ വെള്ളം ഒഴിക്കുവാൻ 100ഓളം ആളുകൾ ജലനിറച്ച കുടങ്ങളുമായി മഹാപ്രഭുവിന്റെ ആജ്ഞക്കായി കാത്തുനിന്നു. ജല അനബലിയബേ മഹാപ്രഭു കഹില തബെ ശതഗഡ അനി പ്രഭു ആഗതില. ശ്രീ ചൈതന്യ മഹാപ്രഭു ജലം ആവശ്യപ്പെട്ട ഉടൻ തന്നെ അവർ ജലം നിറച്ച 100 കുടങ്ങൾ അവിടുത്തെ മുന്നിൽ കൊണ്ടുവന്ന് നൽകി. പ്രഥമേ കരില പ്രഭു മന്ദിര പ്രശാളന ഊർധാദ് ഭിത്തി ഗൃഹ മധ്യ സിംഹാസന. ഈ വിധത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ആദ്യം മുഖ്യക്ഷേത്രം ശുചിയാക്കി. എന്നിട്ട് മേൽത്തട്ടും ഭിത്തികളും തറയും ഇരിപ്പിടവും മുറിക്കുള്ളിലെ എല്ലാം തന്നെയും പൂർണ്ണമായും കഴുകി വൃത്തിയാക്കി. ഗപരബരിയ ജല ഊർധന ചലായില സെയ് ജലെ ഊർധശോധി ഭിത്തി പ്രശാളില. ശ്രീ ചൈതന്യ മഹാപ്രഭുവും അവിടുത്തെ ഭക്തരും മേൽത്തട്ടിലേക്ക് ജലം വീശി ഒഴിക്കാൻ ആരംഭിച്ചു. ഈ ജലം കൊണ്ട് ചുമരുകളും തറയും കഴുകപ്പെട്ടു. ശ്രീഹസ്തേക്കാരേന സിംഹാസനേരമാർജന പ്രഭു ആകെ ജലാനി ദയ ഭക്തഗണ. പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥന്റെ ഇരിപ്പിടം സ്വന്തം കരങ്ങളാൽ ശുചിയാക്കാൻ ആരംഭിച്ചു. ക്ഷേത്രഗണങ്ങൾ മഹാപ്രഭുവിന് ജലം കൊണ്ടുവന്ന് നൽകാൻ തുടങ്ങി. ക്ഷേത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്ന എല്ലാ ഭക്തഗണങ്ങളും ശുചീകരണം ആരംഭിച്ചു. എല്ലാവരുടെയും കയ്യിൽ ചൂലുണ്ടായിരുന്നു. ഈ വിധത്തിൽ അവർ ക്ഷേത്രം പൂർണ്ണമായി ശുചിയാക്കി. ചിലർ ജലം കൊണ്ടുവന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ തൃക്കരങ്ങളിലും മറ്റു ചിലർ അവിടുത്തെ തൃപ്പാദങ്ങളിലും ഒഴിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദകമലങ്ങളിൽ നിന്നും വീണ ജലം ചിലർ ഒളിച്ചിരുന്ന് പാനം ചെയ്തു. വേറെ ചിലർ ജലത്തിന് വേണ്ടി യാചിച്ചു. മറ്റു ചിലർ ജലം അന്യർക്ക് ദാനമായി നൽകി. എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ശരണാമൃതം അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മുകളിലെ കൂടി ജലം ഒഴിക്കുകയും അത് പാദത്തിൽ നിന്ന് വീഴുമ്പോൾ ആ ജലം രുചിക്കുകയും ആസ്വദിക്കുകയും ചെയ്തു, കഴിക്കുകയും ചെയ്തെന്ന് പറഞ്ഞു. മുറി കഴുകിയ ജലം ഓവിലൂടെ പുറത്തേക്ക് ഒഴുകി മുറ്റത്ത് നിറഞ്ഞു നിന്നു. മഹാപ്രഭു സ്വന്തം വസ്ത്രങ്ങൾ കൊണ്ട് മുറികൾ തുടച്ച് വെടിപ്പാക്കുകയും അവ കൊണ്ട് തന്നെ സിംഹാസനവും തുടച്ച് മിനുക്കുകയും ചെയ്തു. ഈ വിധത്തിൽ 100 ജലകമ്പങ്ങൾ കൊണ്ട് എല്ലാ മുറികളും ശുചിയാക്കി. മുറികൾ ശുദ്ധമായി കഴിഞ്ഞപ്പോൾ ഭക്തരുടെ മനസ്സുകളും മുറികൾ പോലെ ശുദ്ധമായി. വളരെ പ്രധാനമാണ് അല്ലെ. ഭഗവാന്റെ ക്ഷേത്രം വൃത്തിയാക്കുമ്പോൾ എന്താ സംഭവിച്ചത്? ഭക്തന്മാരുടെ ഹൃദയവും പരിശുദ്ധമായി, മനസ്സുകളും ആ ക്ഷേത്രം പോലെ തന്നെ പരിശുദ്ധമായി, ശുദ്ധമായി എന്ന് പറയുന്നു. ക്ഷേത്രം ശുചീകരിച്ചു കഴിഞ്ഞപ്പോൾ അത് ഭഗവാന്റെ പരിശുദ്ധമായ മനസ്സ് പ്രത്യക്ഷമായതുപോലെ ശുദ്ധവും ശീതളവും പ്രസന്നമായി കാണപ്പെട്ടു. 100 കണക്കിന് ജനങ്ങൾ തടാകങ്ങളിൽ നിന്ന് ജലമെടുക്കാൻ തുടങ്ങിയപ്പോൾ അതിന്റെ തീരങ്ങളിൽ നിൽക്കാൻ സ്ഥലമില്ലാതായി. അപ്പോൾ ചിലർ കിണറ്റിൽ നിന്നും ജലമെടുക്കുവാൻ തുടങ്ങി. 100 കണക്കിന് ഭക്തഗണങ്ങൾ കുടങ്ങളിൽ ജലം കൊണ്ടുവരികയും വേറെ 100 കണക്കിന് ജനങ്ങൾ ഒഴിഞ്ഞ കുടങ്ങൾ വീണ്ടും നിറയ്ക്കാൻ എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. നിത്യാനന്ദ അദ്വൈത സ്വരൂപ ഭാരതി പുരി ഇൻഹ വിനു ആരസഭ ആന ജലപരി. നിത്യാനന്ദ പ്രഭു അദ്വൈതാചാര്യരും സ്വരൂപ് ദാമോദരനും ബ്രഹ്മാനന്ദ ഭാരതിയും പരമാനന്ദപുരിയും ഒഴികെ എല്ലാവരും ജലകുംഭങ്ങൾ നിറയ്ക്കുന്നതിലും അവ അവിടേക്ക് എടുത്തുകൊണ്ടുവരുന്നതിലും ഏർപ്പെട്ടു. ആളുകൾ തമ്മിൽ കൂട്ടിമുട്ടിയപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന ധാരാളം ജലകുംഭങ്ങൾ ഉടഞ്ഞു പോയിരുന്നു. 100 കണക്കിന് ആളുകൾ ജലം നിറയ്ക്കാൻ പുതിയ കുടങ്ങൾ കൊണ്ടുവരേണ്ടി വന്നു. ചിലർ കുടങ്ങളിൽ ജലം നിറയ്ക്കുകയായിരുന്നു, വേറെ ചിലർ മുറികൾ കഴുകിയായിരുന്നു. എങ്കിലും എല്ലാവരും കൃഷ്ണന്റെ ഹരിയുടെയും തിരുനാമങ്ങൾ ഉച്ചരിക്കുന്നതിൽ മുഴുകിയിരുന്നു. കൃഷ്ണ കൃഷ്ണ കഹി കരേ ഗഡേര പ്രാർത്ഥന, കൃഷ്ണ കൃഷ്ണ കഹി കരേ ഗഡ സമർപ്പണ. ഒരാൾ കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ട് ജലകുംഭത്തിന് വേണ്ടി യാചിക്കുകയും മറ്റൊരാൾ കൃഷ്ണ കൃഷ്ണ ജപിച്ചുകൊണ്ട് ജലകുംഭം കൈമാറുകയും ചെയ്തു. കഹേ കൃഷ്ണനാമേ കൃഷ്ണനാമ ഹൈല സങ്കേത സഭ കമേ. ഒരുവിന് എന്തെങ്കിലും പറയേണ്ടതായി വരുമ്പോൾ പകരം കൃഷ്ണനാമം ഉച്ചരിച്ച് കൊണ്ടാണ് അത് ചെയ്തത്. തൽഫലമായി കൃഷ്ണനാമം എന്തെങ്കിലും വേണമെന്നുള്ളതിന്റെ ഒരു സൂചനയായി തീർന്നു. പ്രേമാവേശ പ്രഭു കഹേ കൃഷ്ണ കൃഷ്ണനാമ ഏകലെ പ്രേമാവേശ കരേ ശതജനരെ കമ. പ്രേമാവേശത്തിൽ കൃഷ്ണനാമം ഉച്ചരിക്കുന്നതിന്റെയും ശ്രീ ചൈതന്യ മഹാപ്രഭു 100 പേരുടെ ജോലി സ്വയം ചെയ്തു. അല്ലെ, ഇവിടെ എന്താ പറയുന്നത്? എന്തെങ്കിലും ആവശ്യമായിട്ട് വരുമ്പോ കൃഷ്ണ കൃഷ്ണ പറയും അല്ലെ. അത് തന്നെയാണ് ശ്രീല പ്രഭുപാദരും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ത് പറഞ്ഞാലും അല്ലെ.
വഴക്ക് പറഞ്ഞാലും ഹരേ കൃഷ്ണ, നല്ലത് പറഞ്ഞാലും താങ്ക് യു പറഞ്ഞാലും ഹരേ കൃഷ്ണ. അല്ലെ, വൃന്ദാവനത്തിൽ രാധേ രാധേ എന്ന് പറയുമ്പോൾ പ്രഭുപാദർ തിരിച്ച് ഹരേ കൃഷ്ണ എന്നാണ് പറയുക. ശ്രീ ചൈതന്യ മഹാപ്രഭു 100 കൈകൾ കൊണ്ട് കഴുകുകയും ശുചീകരിക്കുകയും ചെയ്യുന്നത് പോലെ കാണപ്പെട്ടു. ഓരോ ഭക്തനെയും സമീപിച്ച് സേവനം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് മഹാപ്രഭു പഠിപ്പിച്ചു കൊടുത്തു. ഒരുവന് ഹൃദ്യമായി ജോലി ചെയ്യുന്നത് കാണുമ്പോൾ മഹാപ്രഭു അദ്ദേഹത്തെ പ്രശംസിച്ചു. പക്ഷെ ആരെങ്കിലും തൃപ്തികരമായ വിധത്തിൽ ജോലി ചെയ്യാതിരിക്കുന്നത് കണ്ടാൽ മഹാപ്രഭു ഉടനെ അദ്ദേഹത്തെ യാതൊരു വിദ്വേഷവും പുലർത്താതെ തന്നെ ശാസിക്കുമായിരുന്നു. മഹാപ്രഭു പറയും, നീ നന്നായി ചെയ്തിട്ടുണ്ട്, ഇത് മറ്റുള്ളവരെയും പഠിപ്പിക്കുക, അവരും ഇതുപോലെ ചെയ്യട്ടെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ പറഞ്ഞത് കേട്ട് എല്ലാവരും ലജ്ജിതരായി. അപ്രകാരം ഭക്തന്മാർ ശ്രദ്ധയോടെ നന്നായി സേവനം ചെയ്യാൻ ആരംഭിച്ചു. അവർ ക്ഷേത്രത്തിന്റെ ജഗമോഹന പ്രദേശവും ഭഗവാന്റെ നിവേദ്യം സൂക്ഷിക്കുന്ന സ്ഥലവും മറ്റെല്ലാ സ്ഥലങ്ങളും കഴുകി. ഈ വിധത്തിൽ സമ്മേളന സ്ഥലവും അങ്കണം മുഴുവനും ഉയർന്ന ഇരിപ്പിടങ്ങളും പാചകശാലയും മറ്റെല്ലാ മുറികളും കഴുകി ശുചിയാക്കി. ഇപ്രകാരം ക്ഷേത്രത്തിന്റെ ഉൾഭാഗങ്ങളും ബാഹ്യഭാഗങ്ങളും ശരിക്കും കഴുകി ശുചിയാക്കി. എല്ലാം ശരിക്കും കഴുകി കഴിഞ്ഞപ്പോൾ ബംഗാളിൽ നിന്നുള്ള ബുദ്ധിമാനും സരളനുമായ ഒരു വൈഷ്ണവനും വന്ന് മഹാപ്രഭുവിന്റെ പാദപത്മങ്ങളിൽ ജലം പകർന്നു. അപ്പൊ മഹാപ്രഭു എന്താ കാണിച്ചു തരുന്നത്? ക്ഷേത്രം വൃത്തിയാക്കുന്നത് അത്ര താഴ്ന്ന ജോലിയൊന്നുമല്ല, അല്ലെ, സേവയൊന്നുമല്ല, അല്ലെ. പലർക്കും എന്താ പറയാ, അങ്ങനെയുള്ള ക്ഷേത്രം വൃത്തിയാക്കുന്നത്, പാത്രം കഴുകുന്നത്, അങ്ങനത്തെ ജോലിയൊക്കെ വളരെ മോശം ജോലിയല്ലേ. അങ്ങനത്തെ സേവയല്ലേ, അതൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, അല്ലെ. ക്ലാസ് എടുക്കുക, വേറെയുള്ള പൂജകൾ ചെയ്യുക, മറ്റുള്ള ഭരണകാര്യങ്ങളൊക്കെ നോക്കുക, ഇതൊക്കെയാണ് വലിയ കാര്യങ്ങൾ എന്ന് വിചാരിച്ചിട്ടുണ്ട്, അല്ലെ. എന്നാൽ മഹാപ്രഭു ഇവിടെ കാണിച്ചു തരുന്നു, ക്ഷേത്രം ശുചിയാക്കുന്നത്, ഭഗവാന്റെ അവിടെ ഇരിപ്പിടങ്ങൾ വൃത്തിയാക്കുക, ഭഗവാന്റെ ക്ഷേത്രം വൃത്തിയാക്കുക, ചുറ്റിലും വൃത്തിയാക്കുക, അതൊക്കെയാണ് ഏറ്റവും വലിയ സേവ എന്ന് മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ ഇവിടെ കാണിച്ചു തരികയാണ്, അല്ലെ. നമ്മള് നേരത്തെ ജഗന്നാഥ രഥോത്സവമായിട്ട് ബന്ധപ്പെട്ടാകുമ്പോൾ പറയാതിരിക്കാൻ നമുക്ക് കഴിയില്ല, അല്ലെ. ജഗന്നാഥ രഥോത്സവത്തിന്റെ ആദ്യത്തെ രഥോത്സവത്തിന്റെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയ ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ ജയാനന്ദ പ്രഭു, അദ്ദേഹം ടെമ്പിൾ പ്രസിഡന്റ് ആയിരുന്നു, അല്ലെ. അപ്പൊ അദ്ദേഹത്തെ കാണാനൊരു പുതുതായിട്ട് ഒരാൾ വന്നപ്പോൾ അദ്ദേഹം എന്താ ചെയ്യുന്നുണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാല്, അദ്ദേഹം ടെമ്പിൾ പ്രസിഡന്റ് എന്താണെന്ന് വന്ന വ്യക്തിക്ക് അറിയില്ല. അദ്ദേഹം അവിടെ തൂത്തുവാരുകയായിരുന്നു, ക്ഷേത്രത്തിന്റെ ചുറ്റിലും വൃത്തിയാക്കുന്നു, അവിടെയുള്ള കച്ചറകളൊക്കെ എടുത്ത് കളയുന്നു. എന്താണ്, ഹരിനാമം ചൊല്ലിക്കൊണ്ട് നല്ല ആനന്ദത്തോടെ ചെയ്യുന്നു. അപ്പൊ അദ്ദേഹം തീരുമാനിച്ചു, വന്ന വ്യക്തി ഉടനെ തീരുമാനിച്ചു, ഇവിടെ എങ്ങനെ ഈ പുറമേയുള്ള മാലിന്യങ്ങളൊക്കെ പൊറുക്കി അവിടെയൊക്കെ അടിച്ചു വൃത്തിയാക്കുന്ന ആൾക്ക് ഇത്ര ആനന്ദവും സന്തോഷവും ഉണ്ടെങ്കിൽ ഇവിടെ ഉള്ളിലൊക്കെയുള്ളവർക്ക് എന്തായിരിക്കും കാര്യം, അല്ലെ. അങ്ങനെയൊക്കെ അദ്ദേഹം ഉള്ളിലേക്ക് പോയി അവിടെ കാത്തിരുന്നു ടെമ്പിൾ പ്രസിഡന്റിനെ കാണാൻ. കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ നേരത്തെ പുറത്ത് മാലിന്യങ്ങളൊക്കെ അടിച്ചു വാരി കളഞ്ഞിരുന്ന ആനന്ദത്തോടെ ഹരിനാമം ചെയ്തുകൊണ്ടിരുന്ന ആ വ്യക്തി തന്നെയാണ് അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നിരിക്കുന്നത്, ടെമ്പിൾ പ്രസിഡന്റിനെ കാണണം എന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെയാണ് എന്താ പറയാ, ഒരു ഭഗവാന്റെ സേവ എന്ന് പറഞ്ഞാൽ ഇന്ന സേവ വലുത്, ഇന്ന സേവ മോശം, ഇന്ന സേവ നല്ലത് എന്നൊന്നുമില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. നമ്മള് ഭഗവാന്റെ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുക, ഭഗവാന്റെ പാത്രങ്ങൾ വൃത്തിയാക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളും എല്ലാം പോയിട്ട് ഭഗവാൻ അവിടെ ഇരിക്കാൻ വാസയോഗ്യമാകും, അല്ലെ. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക, അവിടെ മാലിന്യങ്ങളുള്ളിടത്തോളം കാലം ഭഗവാൻ അവിടെ ഇരിക്കില്ല, ഭഗവാന്റെ മായാശക്തി അവിടെ വന്നിരിക്കും. അപ്പൊ ഇവിടെ പറയുന്നു, വേറൊരു വൈഷ്ണവൻ വന്നിട്ട്, ബംഗാളിൽ നിന്നുള്ള ഒരു വൈഷ്ണവൻ വന്നിട്ട് എന്താ ചെയ്തിട്ടുള്ളത്, മഹാപ്രഭുവിന്റെ പാദപത്മങ്ങളിൽ ജലം പകർന്നു. സേ ജലലയാപനെ പനകൈല താഹദേക്കി പ്രഭുരമനെ ദുഃഖരോഷഹൈല. ആ ഗൗഡിയ വൈഷ്ണവൻ ആ ജലമെടുത്ത് സ്വയം പാനം ചെയ്തു. ഇത് കണ്ട ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് അല്പം ദുഃഖം തോന്നുകയും അതുപോലെ തന്നെ ബാഹ്യമായി രോഷം കൊള്ളുകയും ചെയ്തു. മഹാപ്രഭു അവനിൽ സന്തുഷ്ടനായെങ്കിലും ധർമ്മത്തിന്റെ സാമാന്യ മര്യാദകൾ നിലനിർത്താനായി അവിടുന്ന് ബാഹ്യമായി രോഷാകുലനായി. മഹാപ്രഭു അത്രയും കാരുണ്യവാനാ, അല്ലെ. അത് മഹാപ്രഭുവിന്റെ പാദങ്ങൾ അഭിഷേകം ചെയ്തിട്ടുള്ള ജലം അത് കുടിച്ചതില് മഹാപ്രഭു പുറമെ അങ്ങനെ കാണിച്ചെങ്കിലും ഉള്ളുകൊണ്ട് സന്തുഷ്ടനായിരുന്നു എന്ന് പറയുന്നു. മഹാപ്രഭു അപ്പോൾ സ്വരൂപ് ദാമോദരനെ വിളിപ്പിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ ബംഗാളി വൈഷ്ണവന്റെ പെരുമാറ്റം ഒന്ന് കാണൂ. ബംഗാളിൽ നിന്നുള്ള ഒരു വ്യക്തി സർവോത്തമ പുരുഷന്റെ ക്ഷേത്രത്തിൽ വെച്ച് എന്റെ പാദങ്ങൾ കഴുകിയെന്ന് മാത്രമല്ല ആ ജലം അദ്ദേഹം കുടിക്കുകയും ചെയ്തു. ഈ അപരാധം മൂലം എന്റെ ഗതി എന്തായിരിക്കുമെന്ന് എനിക്കിപ്പോൾ അറിയില്ല. തീർച്ചയായും നിങ്ങളുടെ ബംഗാളി വൈഷ്ണവൻ എന്നെ വലിയ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്.
ഇവിടെ ശ്രീല പ്രഭുപാദര് ഭാവാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയുന്നു. ബംഗാളി വൈഷ്ണവനെ പറ്റി നിങ്ങളുടെ ഗൗഡീയ വൈഷ്ണവൻ എന്ന് മഹാപ്രഭു സ്വരൂപ് ദാമോദരനോട് വളരെ അർത്ഥവത്താണ് പറഞ്ഞത്. വളരെ അർത്ഥവത്ത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സമ്പ്രദായം പിന്തുടരുന്ന എല്ലാ ഗൗഡീയ വൈഷ്ണവരും സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ കീഴിലാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. ഗൗഡീയ വൈഷ്ണവർ പരമ്പരാ സമ്പ്രദായം അതീവ നിഷ്ഠയോടെ പാലിക്കുന്നവരാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സ്വകാര്യ കാര്യദർശി സ്വരൂപ് ദാമോദരനായിരുന്നു. അടുത്ത ഭക്തന്മാർ 6 ഗോസ്വാമിമാരും പിന്നീട് കവിരാജ് ഗോസ്വാമിയുമായിരുന്നു. ചൈതന്യ സമ്പ്രദായത്തിന്റെ പരമ്പരാ രീതി പിന്തുടരേണ്ടത് അനിവാര്യമാണ്. ഒരുവൻ ഭഗവാനെ സേവിക്കുന്നതിനിടയിൽ സംഭവിച്ചേക്കാവുന്ന അനവധി അപരാധങ്ങളുണ്ട്. ഇവയെല്ലാം ഭക്തി സാമൃത സിന്ധുവിലും ഹരിഭക്തി വിലാസത്തിലും മറ്റു പല ഗ്രന്ഥങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. നിയാമക തത്വങ്ങൾ അനുസരിച്ച് ആരും ക്ഷേത്രത്തിൽ അർച്ചാ വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പ്രണാമങ്ങൾ സ്വീകരിക്കരുത്. അപ്പൊ ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് മറ്റുള്ളവരെ ആരെയും പ്രണമിക്കരുത് എന്ന് പറയും, അത് സ്വീകരിക്കരുത് എന്ന് പറയും. അതുപോലെ ഒരു ഭക്തൻ അർച്ചാ വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ആധ്യാത്മിക ഗുരുവിന്റെ പാദങ്ങൾ സ്പർശിക്കുന്നതും അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതും ഉചിതമല്ല. അത് അവർ അപരാധമായി കണക്കാക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനായിരുന്നു. അതുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് മഹാപ്രഭുവിന്റെ പാദപത്മങ്ങൾ കഴുകുന്നത് വാസ്തവത്തിൽ അപരാധമായിരുന്നില്ല. എന്നിരുന്നാലും അവിടുന്ന് ഒരു ആചാര്യന്റെ ഭാഗം അഭിനയിച്ചിരുന്നതിനാൽ മഹാപ്രഭു ഒരു സാധാരണ മനുഷ്യനായി സ്വയം പരിഗണിച്ചു. അതുപോലെ മഹാപ്രഭുവിന് സാധാരണ ജനങ്ങൾക്ക് ഉപദേശങ്ങൾ നൽകുകയും ചെയ്യണമായിരുന്നു. ഒരുവൻ ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥാനം വഹിക്കുകയാണെങ്കിൽ പോലും മൂർത്തിയുടെ മുന്നിൽ വെച്ച് പ്രണാമങ്ങൾ സ്വീകരിക്കുകയോ ഒരു ശിഷ്യനെ തന്റെ പാദങ്ങൾ കഴുകാൻ അനുവദിക്കുകയോ ചെയ്യരുതെന്ന് ചുരുക്കം. ഇതാണ് പെരുമാറ്റച്ചട്ടം. അപ്പോൾ സാക്ഷാൽ ഭഗവാൻ തന്നെയാണെങ്കിലും കാണിച്ചു തരുന്നതാണ്. ഒരു ആധ്യാത്മിക ഗുരുവായാലും ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് അങ്ങനെ പ്രണാമങ്ങൾ സ്വീകരിക്കുകയോ പാദങ്ങൾ അഭിഷേകം ചെയ്യുകയോ ചെയ്യരുതെന്ന്. ഈ ഘട്ടത്തിൽ സ്വരൂപ് ദാമോദര ഗോസ്വാമി ഗൗഡീയ വൈഷ്ണവന്റെ കഴുത്തിൽ പിടിച്ച് ചെറുതായി തള്ളി അയാളെ ഗുണ്ടിജ ക്ഷേത്രത്തിന് പുറത്തു നിർത്തി. ക്ഷേത്രത്തിനുള്ളിലേക്ക് തിരിച്ചു വന്ന സ്വരൂപ് ദാമോദര ഗോസ്വാമി ആ നിഷ്കളങ്കനോട് ക്ഷമിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് വിനീതമായി അപേക്ഷിച്ചു. ഈ സംഭവത്തിന് ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ സന്തുഷ്ടനായി എല്ലാ ഭക്തരോടും 2 വരികളായി ഇരുവശത്തും ഇരിക്കാൻ അവിടുന്ന് ആവശ്യപ്പെട്ടു. മഹാപ്രഭു അവർക്ക് മധ്യത്തിൽ ഇരിക്കുകയും എല്ലാതരം പുല്ലുകളും ചരലുകളും അഴുക്കും പുരണ്ട വസ്ത്രങ്ങളും പെറുക്കി മാറ്റാൻ ആരംഭിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു പുല്ലും മണൽത്തരികളും പെറുക്കുന്നതിനിടയിൽ പറഞ്ഞു, ഓരോരുത്തരുടെയും സമാഹരണം ഞാൻ ശേഖരിച്ച ശേഷം ഏറ്റവും കുറച്ച് ശേഖരിക്കുന്ന ആളോട് അതിനുള്ള പിഴയായി ഞാൻ അപ്പവും പായസവും ആവശ്യപ്പെട്ടു. അപ്പോ കൂടുതൽ സേവ ചെയ്താലേ കൂടുതൽ ഈ പുല്ലും മണ്ണും ഒക്കെ കിട്ടുള്ളൂ അല്ലെ. അപ്പൊ അത് ചെയ്യാത്ത ആൾക്കാർക്ക് കുറച്ചാരോ ശേഖരിക്കുന്ന അവർക്ക് പിഴ അപ്പവും പായസവും ആവശ്യപ്പെടുമെന്നും പറഞ്ഞു. പ്രകാരം ഗുണ്ടിജ ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായും വൃത്തിയും വെടിപ്പും ഉള്ളതാക്കപ്പെട്ടു. ഒരാളുടെ ശുദ്ധവും ശാന്തവുമാക്കപ്പെട്ട മനസ്സുപോലെ എല്ലാ ഭാഗങ്ങളും കുളിർമയുള്ളതും നിർമ്മലവുമായി തീർന്നു. അവസാനം എല്ലാ മുറികളിൽ നിന്നുള്ള ജലം വലിയ മുറികളിലൂടെ പുറത്തേക്ക് വിട്ടപ്പോൾ അത് സമുദ്രത്തിൽ സംഗമിക്കുവാൻ പ്രവഹിക്കുന്ന പുതിയ നദികൾ എന്നതുപോലെ കാണപ്പെട്ടു. ക്ഷേത്രദ്വാരത്തിന് പുറത്തുള്ള എല്ലാ വീഥികളും ശുചീകരിക്കപ്പെട്ടു. എന്നാൽ എങ്ങനെയാണ് ഇത് ചെയ്തതെന്ന് യഥാർത്ഥത്തിൽ ആർക്കും വിവരിക്കാൻ കഴിയില്ല. അതിന്റെ 135-ാമത്തെ ഭാവാർത്ഥമുണ്ട്. വലിയൊരു ഭാവാർത്ഥമാണ്. നമുക്ക് അത് ഒന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം നോക്കാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. ശ്രീ ചൈതന്യ മഹാപ്രഭു ലോകനായകനായതിനാൽ ഗുണ്ടിജ ക്ഷേത്ര ശുചീകരണത്തിലൂടെ ഒരുവൻ തന്റെ ശുദ്ധവും സ്വച്ഛവുമായ ഹൃദയത്തിലേക്ക് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണ ഭഗവാനെ എങ്ങനെ സ്വാഗതം ചെയ്യണമെന്ന് നേരിട്ട് ഉപദേശിക്കുകയായിരുന്നെന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഗുണ്ടിജ ക്ഷേത്ര ശുചീകരണം സംബന്ധിച്ച തന്റെ വ്യാഖ്യാനത്തിൽ അഭിപ്രായപ്പെടുന്നു. കൃഷ്ണനെ തന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് കാണണമെന്നുണ്ടെങ്കിൽ ഒരുവൻ നിർബന്ധമായും ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ശിഷ്ടാഷ്ടകത്തിൽ ചേതോദർപ്പണമാർജനം എന്ന് നിർദ്ദേശിച്ചിട്ടുള്ളതുപോലെ ആദ്യം ഹൃദയം പവിത്രീകരിക്കുക തന്നെ വേണം. ഈ യുഗത്തിൽ പ്രത്യേകിച്ച് എല്ലാവരുടെയും ഹൃദയങ്ങൾ അശുദ്ധമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ ഹൃദയന്തസ്തോ അഭദ്രാണി, ഹൃദയത്തിൽ കുന്നുകൂടിയിട്ടുള്ള അഴുക്കുകൾ കഴുകിക്കളയുന്നതിന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവരെയും ഉപദേശിച്ചു. ആദ്യത്തെ ഫലം ഹൃദയം ശുദ്ധീകരിക്കപ്പെടും എന്നതാണ് ചേതോദർപ്പമാർജനം. അതുപോലെ ശ്രീമദ് ഭാഗവതം 1:2-17 ഈ പ്രസ്താവന സ്ഥിരീകരിക്കുന്നു. ശൃണുതാം സുഗതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്തോപദ്രാണി വിദുനോദി സുഹൃസതാം. എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി വസിക്കുകയും സത്യസന്ധമായ ഭക്തന്റെ അഭ്യുതകാംക്ഷിയായി വർത്തിക്കുകയും ചെയ്യുന്ന പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത് സന്ദേശങ്ങളുടെ നേരായ രീതിയിലുള്ള ശ്രവണ കീർത്തനം എന്നത് പുണ്യകരം എന്നതിരിക്കെ ആ ഭഗവത് സന്ദേശങ്ങൾ ആസ്വദിക്കുന്ന ഭക്തന്റെ ഹൃദയത്തിൽ നിന്നും ഭൗതിക ആസ്വാദനങ്ങളുടെ ആഗ്രഹം തുടച്ചു മാറ്റും. ഒരു ഭക്തൻ തന്റെ ഹൃദയം ശുദ്ധീകരിക്കാൻ ആഗ്രഹിച്ചാൽ നിശ്ചയമായും ഭഗവാൻ കൃഷ്ണന്റെ മഹിമാനങ്ങൾ കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യണം. ശൃണതാം സ്വഗത കൃഷ്ണ, ഇതൊരു ലളിതമായ പ്രക്രിയയാണ്. കൃഷ്ണൻ സ്വയം ഹൃദയം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭഗവാൻ നേരത്തെ തന്നെ അവിടെ ആസനസ്ഥനാണ്. കൃഷ്ണൻ തുടർന്നും അവിടെ കുടികൊള്ളാനും മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനും ആഗ്രഹിക്കുന്നു. എന്നാൽ അതിയായി ഒരുവൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഗുണ്ടിജ ക്ഷേത്രം വൃത്തിയാക്കുന്നതിന് സൂക്ഷിച്ചതുപോലെ
തന്റെ ഹൃദയം സൂക്ഷിക്കണം. അതുകൊണ്ട് മഹാപ്രഭു ഗുണ്ടിജ ക്ഷേത്രം ശുചീകരിച്ച പോലെ ഭക്തൻ തന്റെ ഹൃദയം ശുചീകരിക്കേണ്ടതുണ്ട്. ഇപ്രകാരം ഒരാൾക്ക് സ്വാതന്ത്ര്യം നേടാനും ഭക്തിയുത സേവനം സമ്പുഷ്ടമാക്കാനും കഴിയും. ഹൃദയം പുല്ലും മണൽത്തരികളും കളകളും ധൂളികളും നിറഞ്ഞതാണെങ്കിൽ ഒറ്റ വാക്കുകളിൽ പറഞ്ഞാൽ അന്യാഭിലാഷ പൂർണ്ണം. ഒരുവനെയും ഭഗവാനെ ഹൃദയത്തിൽ വാഴിക്കാനാവില്ല. ഹൃദയം ഫലേച്ഛാകർമ്മങ്ങളിലൂടെയും അഭ്യൂഹജ്ഞാനത്തിലൂടെയും അഷ്ടാംഗ യോഗ സമ്പ്രദായത്തിലൂടെയും ധ്യാനം എന്ന് പറയപ്പെടുന്ന മറ്റനേകം മാർഗങ്ങളിലൂടെയും വന്നെത്തുന്ന സകല ഭൗതികോദ്ദേശങ്ങളിൽ നിന്നും നിർബന്ധമായും ശുചീകരിക്കപ്പെടണം. ഹൃദയം ഗൂഢ ഉദ്ദേശങ്ങളൊന്നും ഇല്ലാത്ത തലത്തിലേക്ക് ശുചീകരിക്കപ്പെടണം. ചില രൂപഗോസ്വാമിയാൽ പറയപ്പെടുന്നത് അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമ്മ ഭീമനാവൃതം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ബാഹ്യമായ ഒരു ഉദ്ദേശവും അവിടെ ഉണ്ടാകുന്നില്ല. ഒരുവൻ അഭ്യൂഹജ്ഞാനം, ഫലോദിഷ്ട കർമ്മം, കഠിനവ്രതം, തപസ്യ എന്നീ മാർഗങ്ങളിലൂടെ പരമോന്നതനെ മനസ്സിലാക്കുവാനോ ഭൗതിക ഉന്നമനം നേടുവാനോ ഉദ്യമിക്കരുത്. ഈ പ്രവർത്തനങ്ങളെല്ലാം നൈസർഗികമായ ഭഗവത് പ്രേമത്തിന്റെ സ്വാഭാവികമായ വളർച്ചയ്ക്ക് പ്രതികൂലമാണ്. ഇവ ഹൃദയത്തിൽ ഉണ്ടായാൽ ഉടൻ ഹൃദയം അശുദ്ധമാവുകയും അതിനാൽ ശ്രീകൃഷ്ണന്റെ ഇരിപ്പിടമാകാൻ അയോഗ്യമാവുന്നു എന്നും മനസ്സിലാക്കണം. നമ്മുടെ ഹൃദയം ശുദ്ധമല്ലാത്തിടത്തോളം ഹൃദയത്തിനുള്ളിൽ ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് അനുഭവവേദ്യമാവില്ല. നമ്മുടെ ഹൃദയം ശുദ്ധമല്ലെങ്കിൽ എന്താ പറയുന്നത്? ഹൃദയത്തിനുള്ളിൽ ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് അനുഭവവേദ്യമാവില്ല എന്ന് പറയും. ഭൗതിക അഭിലാഷം എന്നത് ഭൗതിക ലോകത്തെ തന്റെ പരമാവധി ആസ്വദിക്കാനുള്ള ആഗ്രഹമായി വിശദീകരിക്കപ്പെടുന്നു. ആധുനിക ഭാഷയിൽ ഇതിനെ സാമ്പത്തിക അഭിവൃദ്ധി എന്ന് പറയുന്നു. സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള അനുചിതമായ ആഗ്രഹത്തെ ഹൃദയത്തിനുള്ളിലെ പുല്ലുകളും മണൽത്തരികളുമായി കണക്കാക്കുന്നു. ഒരുവൻ ഭൗതിക കർമ്മങ്ങളിൽ അമിതമായി മുഴുകുന്ന പക്ഷം ഹൃദയം എല്ലായ്പ്പോഴും അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. നരോത്തമദാസ് ഠാക്കൂർ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ സംസാര വിഷാനലെ ദിവാനിശിഹിയ ജലേ ജൂഡായിദേന കൈനു ഉപായ. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഭൗതിക ഐശ്വര്യത്തിന് വേണ്ടിയുള്ള പ്രയത്നം ഭക്തിയുത സേവന തത്വത്തിന് വിപരീതമാണ്. പുണ്യകർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള മഹായത്നങ്ങൾ, ദാനം, കഠിനവ്രതം, ഉപരിലോകങ്ങളിലേക്കുള്ള ഉയർച്ച, എന്തിനു പറയുന്നു ഭൗതിക ലോകത്തിലെ സുഖകരമായ ജീവിതം പോലും ഭൗതിക ആസ്വാദനത്തിൽ ഉൾപ്പെടുന്നു. ആധുനികവൽക്കരിച്ച ഭൗതിക നേട്ടങ്ങൾ ഭൗതിക മാലിന്യത്തിലെ ധൂളി പോലെയാണ്. ഈ ധൂളി ഫലേച്ഛ കർമ്മങ്ങളാകുന്ന ചുഴലിക്കാറ്റിനാൽ പ്രക്ഷുബ്ധമാകപ്പെടുമ്പോൾ അത് ഹൃദയത്തെ കീഴടക്കുന്നു. ഇപ്രകാരം ഹൃദയമാകുന്ന കണ്ണാടി പൊടിയാൽ മറക്കപ്പെടുന്നു. ശുഭകരവും അശുഭകരമായ ധാരാളം പ്രവൃത്തികൾ ചെയ്യാൻ ഒരുവന് അഭിലാഷമുണ്ട്. എന്നാൽ പക്ഷെ ജന്മങ്ങൾ തോറും അവ തങ്ങളുടെ ഹൃദയങ്ങളെ അശുദ്ധമാക്കുന്നത് എങ്ങനെയെന്ന് ജനങ്ങൾക്ക് അറിവില്ല. ഫലേച്ഛ കർമ്മങ്ങളോടുള്ള ആഗ്രഹം ഉപേക്ഷിക്കുവാൻ കഴിയാത്ത ഒരുവൻ ഭൗതിക മാലിന്യമാകുന്ന പൊടിപടലങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. കർമ്മികൾ പൊതുവെ ചിന്തിക്കുന്നത് ഫലേച്ഛ കർമ്മങ്ങളുടെ പ്രതിപ്രവർത്തനം മറ്റൊരു ഫലേച്ഛ കർമ്മം കൊണ്ട് നേരിടാമെന്നാണ്. ഇത് തികച്ചും ഒരു അബദ്ധധാരണയാണ്. അത്തരം ഒരു ധാരണയിൽ ഭ്രമിക്കുമ്പോൾ അയാൾ സ്വന്തം പ്രവൃത്തിയിൽ വഞ്ചിക്കപ്പെടുന്നു. അത്തരം പ്രവൃത്തികളെ ഒരു ആന കുളിക്കുന്നതിനോട് ഉപമിക്കുന്നു. ആന എത്ര നന്നായി കുളിച്ചാലും നദിയിൽ നിന്നും കരയിലേക്ക് കയറിയാൽ ഉടൻ മണ്ണ് വാരി ദേഹത്ത് മുഴുവൻ വിതറുന്നു. ഒരുവൻ ഭൂതകാലത്തെ കാമ്യകർമ്മങ്ങൾ മൂലം ദുരിതം അനുഭവിക്കുന്നെങ്കിൽ പുണ്യകർമ്മങ്ങളാൽ ആ ക്ലേശത്തിന് പ്രതികർമ്മം ചെയ്യാൻ കഴിയില്ല. മനുഷ്യ സമൂഹത്തിന്റെ ക്ലേശങ്ങളും ദുരിതങ്ങളും ഭൗതിക പദ്ധതികളാൽ പ്രതിരോധിക്കാൻ കഴിയില്ല. കൃഷ്ണാബോധത്തിലൂടെ മാത്രമേ ഈ ക്ലേശങ്ങൾ ശമിപ്പിക്കാൻ കഴിയൂ. ഒരുവൻ കൃഷ്ണാബോധം സ്വീകരിക്കുകയും ഭഗവത് മഹിമാനങ്ങളുടെ ശ്രവണ കീർത്തനങ്ങളിൽ തുടങ്ങുന്ന ഭക്തിത സേവനത്തിൽ മുഴുകുകയും ചെയ്യുമ്പോൾ ഹൃദയത്തിൽ ശുദ്ധീകരണം ആരംഭിക്കുകയായി. ഹൃദയം യഥാർത്ഥത്തിൽ ശുദ്ധമായി കഴിയുമ്പോൾ ഹൃദയത്തിനുള്ളിൽ ഭഗവാൻ തടസ്സങ്ങൾ കൂടാതെ സ്വച്ഛന്തമായിരിക്കുന്നത് ഒരുവന് വ്യക്തമായി ദർശിക്കുവാൻ സാധിക്കുന്നു. ഭഗവാൻ പരിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നതായി ശ്രീമദ് ഭാഗവതം 9:4-68 സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാധവോ ഹൃദയം മഹ്യം സാധുനാം ഹൃദയം തു അഹം. അതിന്റെ കുറെ വലിയൊരു ഭാവാർത്ഥമാണ്. ഞാൻ അതിന്റെ കുറെ സമയം കൂടിപ്പോകുന്നതുകൊണ്ട് ലാസ്റ്റിലത്തെ ഭാഗങ്ങൾ വായിക്കാം. ഹൃദയങ്ങളെ എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടതെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ പ്രായോഗികമായ പ്രവൃത്തിയിലൂടെ നമ്മളെ അറിയിച്ചു. ഹൃദയം ശുദ്ധയാക്കി കഴിഞ്ഞാൽ നാം ഹൃദയത്തിലിരിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ ക്ഷണിക്കണം. അതിനുശേഷം നമ്മൾ പ്രസാദം വിതരണം ചെയ്തും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനം ചെയ്തും ഉത്സവം ആചരിക്കണം. ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടുത്തെ സ്വന്തം പെരുമാറ്റത്തിലൂടെ എല്ലാ ഭക്തരെയും പഠിപ്പിക്കുമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സമ്പ്രദായം പ്രചരിപ്പിക്കുന്ന ഓരോ ഭക്തനും അത്തരം ഒരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങൾക്കിടയിൽ മഹാപ്രഭു ഓരോ വ്യക്തിയെയും ശാസിക്കുകയും പ്രശംസിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ ആചാര്യന്മാരായി വർത്തിക്കുന്നവർ സ്വയം മാതൃകയായി ഭക്തരെ പരിശീലിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിൽ നിന്നും നിശ്ചയമായും പഠിക്കണം. ഉള്ളിൽ കുമിഞ്ഞുകൂടിയിരുന്ന അനഭികാമ്യങ്ങളായ വസ്തുക്കളെ പുറത്താക്കി ക്ഷേത്രത്തെ ശുദ്ധീകരിക്കുന്നതിൽ പങ്കാളികളായ എല്ലാവരിലും ഭഗവാൻ വളരെ സംപ്രീതനായി. ഇതാണ് അനർത്ഥ നിവൃത്തി അഥവാ ഹൃദയത്തിൽ നിന്നും അനാവശ്യ കാര്യങ്ങളെ ഒഴിവാക്കി ശുദ്ധീകരിക്കൽ.
ശ്രീകൃഷ്ണ ഭഗവാനെ ഹൃദയത്തിൽ സ്വീകരിച്ച് അവിടെ സ്വച്ഛന്തമായി ആസനസ്ഥനാകുന്നതിന് ഹൃദയം എങ്ങനെയാണ് ശുദ്ധീകരിച്ച് ശാന്തമാക്കേണ്ടതെന്ന് പഠിപ്പിക്കാനാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഗുണ്ടിജ മന്ദിരം ശുചീകരണം നടത്തിയത്. ശ്രീല പ്രഭുപാദ് ജയ്. ശ്രീ ചൈതന്യ മഹാപ്രഭു നൃസിംഹ ക്ഷേത്രത്തിന്റെ മകവും പുറവും ശുചീകരിച്ചു. അനന്തരം മഹാപ്രഭു ഏതാനും നിമിഷത്തേക്ക് വിശ്രമിച്ചതിന് ശേഷം നൃത്തം ചെയ്യാൻ ആരംഭിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ചുറ്റും ഭക്തന്മാർ സങ്കീർത്തനം ചെയ്തു. ഭഗവാൻ അവർക്ക് മധ്യത്തിൽ ഭ്രാന്തനായ ഒരു സിംഹത്തെ പോലെ നൃത്തം ചെയ്തു. പതിവ് പോലെ ശ്രീ ചൈതന്യ മഹാപ്രഭു നൃത്തം ചെയ്തപ്പോൾ വിയർപ്പും പ്രകമ്പനവും വിളർച്ചയും കണ്ണുനീരും ആഹ്ലാദവും ഗർജനവും ഉണ്ടായി. വാസ്തവത്തിൽ അവിടുത്തെ അശ്രുധാര സ്വശരീരവും മുന്നിൽ നിന്നവരുടെ ശരീരവും കഴുകി. ഇപ്രകാരം മഹാപ്രഭു അശ്രുധാരയാൽ ചുറ്റും നിന്നിരുന്ന ഭക്തന്മാരുടെ ശരീരങ്ങൾ കഴുകി. ശ്രാവണ മാസത്തിലെ മഴ പോലെ കണ്ണുനീർ ചൊരിഞ്ഞു. അത്യുച്ചത്തിലുള്ള മഹാസങ്കീർത്തനത്താൽ ആകാശം നിറയുകയും ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തവും ഉയർന്നിട്ടുള്ള ചാട്ടവും കൊണ്ട് ഭൂമി കുലുങ്ങുകയും ചെയ്തു. സ്വരൂപ് ദാമോദരന്റെ ഉച്ചത്തിലുള്ള കീർത്തനം മഹാപ്രഭു എല്ലായ്പ്പോഴും ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് സ്വരൂപ് ദാമോദരൻ പാടിയപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു ആനന്ദപൂർവ്വം നൃത്തമാടുകയും ഉയർന്നു ചാടുകയും ചെയ്തു. ഭഗവാൻ ആ വിധത്തിൽ കുറച്ചു സമയത്തേക്ക് സങ്കീർത്തനവും നൃത്തവും ചെയ്തു. അവസാനം പരിതസ്ഥിതികൾ മനസ്സിലാക്കിയ മഹാപ്രഭു അത് നിർത്തി. ശ്രീ ചൈതന്യ മഹാപ്രഭു കി ജയ്. ഗുണ്ടിജൻ മാർജൻ ലീല കി ജയ്. ഹരേ കൃഷ്ണ. കുറെ ഭാഗങ്ങളുണ്ട്, 222 ശ്ലോകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഭാഗം മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ള സമയക്കുറവ് മൂലം. അപ്പോൾ അതിന്റെ ആദ്യത്തെ ആ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതിലെന്താണ് പറയുന്നത്? ശ്രീഗുണ്ടിജാ മന്ദിരമാത്മവൃന്ദേ സമ്മാർജയൻ ശാളനത സഗൗരഃ സ്വച്ഛിത്തവച്ചീതലമുജ്ജലം ച കൃഷ്ണോപവേശോപൈകം ചകാര. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ സഹചാരികളോടൊപ്പം ഗുണ്ടിജാ ക്ഷേത്രം ശുചീകരിച്ചു. ഇപ്രകാരം മഹാപ്രഭു ക്ഷേത്രത്തെ തന്റെ ഹൃദയം പോലെ പ്രകാശപൂർണവും ശീതളവും ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇരിക്കാൻ അനുയോജ്യവുമാക്കി തീർത്തു. നമുക്ക് നാളത്തെ ദിവസം രഥോത്സവത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ പറ്റുമെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതിനകത്ത് അതിന്റെ ഈ ലീലകൾ കേൾക്കുന്നതിന്റെ ശ്രുതിഫലത്തെ കുറിച്ചിട്ട് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ഇവിടെ പറയുന്നു. ഗുണ്ടിജാമാർജന ലീല സംക്ഷേപേ കഹില യഹാദേക്കി ശുനീപാപിര കൃഷ്ണ ഭക്തി ഹൈല. ഭഗവാൻ ഗുണ്ടിജ ക്ഷേത്രം കഴുകുകയും ശുചിയാക്കുകയും ചെയ്ത ലീല ഞാൻ സംക്ഷേപമായി വിവരിച്ചു. ഈ ലീലകൾ കാണുകയോ കേൾക്കുകയോ ചെയ്തതിലൂടെ പാപികളായ മനുഷ്യർക്ക് പോലും കൃഷ്ണഭക്തി ഉണർത്താൻ കഴിയും. ശ്രീകൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി की जय. श्री चैतन्य चरितामृतम की जय. श्री प्रभुपाद की जय. धर्मराज की जय. निताय गौर प्रेमानंदे. हरे हरे कृष्ण. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയർത്താം. ഇപ്പൊ ഭാഗവതം നമുക്ക് നോക്കാം. നാളെ രഥോത്സവത്തിന്റെ ആണ്. അപ്പൊ ജഗന്നാഥ ഭഗവാനെ കുറിച്ചുള്ള ലീലകൾ പറഞ്ഞിട്ട് പിന്നീട് നമുക്ക് ഭാഗവതം അതിനടുത്ത ദിവസം മുതൽ വീണ്ടും തുടങ്ങാം. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യണമെന്ന മഹാപ്രഭുവിനും വളരെ ഇഷ്ടമാണ് മഹാപ്രഭു ചെയ്തിട്ടുള്ള ലീലകൾ, അല്ലെ? ഇപ്പൊ ഇവിടെ കൃഷ്ണദാസ് കവിരാജ് സ്വാമി പറയുന്ന പോലെ നമ്മുടെ എല്ലാ പാപങ്ങളെയും എല്ലാറ്റിനെയും ഇല്ലാതാക്കാനും കൃഷ്ണപ്രേമം ലഭിക്കുകയും ചെയ്യും. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിക്ക് അത്രയും ഇഷ്ടപ്പെട്ടതാണ്, പ്രിയപ്പെട്ടതാണ്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു, ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായി, അല്ലെ? ചൈതന്യ ചരിതാമൃതം ആരാണോ പഠിക്കുന്നത് അത് അത്രയും കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞു. ചൈതന്യ ചരിതാമൃത ഏ ജനശുനെ തന്റെ ചരണതുയാ കരുൺ മൊയ്പാനെ. ഒരുവൻ ചൈതന്യ ചരിതാമൃതത്തിൽ വർണ്ണിച്ചിട്ടുള്ള ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ കേൾക്കുന്ന പക്ഷം ഞാൻ അവന്റെ പാതാരവിന്ദങ്ങൾ കഴുകുകയും ആ ജലം കുടിക്കുകയും. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയും, ഭഗവാന്റെ ലീലകളെ കുറിച്ച് ചൈതന്യ ചരിതാമൃതത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വായിക്കുകയോ കേൾക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാവും എന്ന് പറയും. അത്രയും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ
നമ്മൾ പറ്റുന്ന രീതിയിൽ അത് ചെയ്തു. ഇത്രയല്ല, കുറെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ്റെ സമയക്കുറവ് മൂലം ഇത്ര പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവശ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമ്മൾ അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ ശ്രീ പ്രഭുപാർത്തിജന്മരാജിന്റെ നിത്തായ ഗൗരപ്രേമാനന്ദേ ഹരി. നമുക്ക് ഗുണ്ടിജ ക്ഷേത്രത്തിൽ നിന്നും പോയിട്ട് ശുചീകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും നമ്മുടെ വീട്ടിലെ ഓൾട്ടറും ചുറ്റുഭാഗവും എല്ലാം നമ്മൾ ശുദ്ധിയാക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ജഗന്നാഥൻ. അപ്പോ നമ്മുടെ വീട്ടിലെ ജഗന്നാഥൻ ഇല്ലെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ ആണെങ്കിൽ ആ ഭഗവാന് നാളെ പ്രത്യേകമായിട്ട് പൂജകളൊക്കെ ചെയ്യുക, നിവേദ്യങ്ങളൊക്കെ വെച്ചു കൊടുക്കുക. നമ്മൾ സങ്കല്പിക്കുക, നമുക്ക് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ രഥയാത്ര നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ പങ്കെടുക്കുക. ഇസ്കോൺ മാംഗ്ലൂരു നടത്തുന്നുണ്ട്, രഥയാത്ര നടത്തുന്നുണ്ട് നാളെ വൈകിട്ട് 3:30. അപ്പോൾ അടുത്തുള്ളവർക്ക് അതിൽ പങ്കെടുക്കാം, അല്ലാത്തവർക്കൊക്കെ അത് ലൈവിൽ കാണാം. മറ്റുള്ള സ്ഥലങ്ങൾ അവരവരുടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ രഥയാത്ര നടക്കുന്നുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കുക. ആ രഥത്തിന്റെ വടത്തിൽ ഒരിക്കലും സ്പർശിച്ചാൽ തന്നെ നമ്മുടെ കോടിക്കണക്കിന് ജന്മങ്ങളിലുള്ള എല്ലാ പാപങ്ങളും ഇല്ലാതാവും, തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.